ബിസ്ക്കറ്റ് തിന്നു തീർത്ത് എന്നെ നോക്കി. പശിയടങ്ങിയ അതിൻ്റെ കറുത്ത രോമങ്ങളിൽ സ്നേഹം നൃത്തം ചെയ്യുന്നു. എനിക്കും തള്ളയില്ല. അവർ പോയിട്ട് വർഷങ്ങളായി. സ്നേഹം എന്ന പശി തെണ്ടി തിന്നിട്ടും തികയുന്നുമില്ല. എല്ലാവർക്കും നന്ദി. താങ്ക് യു സർ. അടുത്തതായി കവിത അവതരിപ്പിക്കാൻ ശ്രീ M.R. രേണുകുമാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നമസ്കാരം. കടത്തനാടൻ സാഹിത്യോത്സവത്തിലേക്ക് കവിത അവതരിപ്പിക്കുന്നതിന് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. പ്രിയ കാവ്യ ആസ്വാദകരെ, കൂട്ടുകാരായ കവികളെ, താരതമ്യേന പഴയ രണ്ട് കവിതകളാണ് ഞാൻ വായിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇതിലൊരു കവിത എനിക്ക് വലിയ സന്തോഷമുണ്ടാക്കിക്കൊണ്ട് അടുത്തയിടെ കേരള പാഠാവലിയിൽ 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി വന്നിട്ടുള്ളൊരു കവിതയാണ് ഒരെണ്ണം. കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ, അതാണ് ആ കവിതയുടെ പേര്. കാണുന്നുണ്ട് അനേകം അക്ഷരങ്ങൾ. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം. മുറ്റത്തിന് അതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞി മരം. കുളിച്ച് വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും. അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും. കാണുന്നുണ്ട് ഇങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെ അല്ല വേല കയറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെ അല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. ആരാണ് ഇങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണ് ഇങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ട ഒലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂവുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. മറ്റൊരു കവിത കൂടി വായിക്കാം. വിളിക്കലുകൾ എന്നാണ് എൻ്റെ പേര്. വിളിക്കലുകൾ. മരം ഒരു ചിത്രം വരയ്ക്കുന്നു, നാം അതിനെ പൂവെന്ന് വിളിക്കുന്നു. പൂവ് ഒരു കവിത എഴുതുന്നു, നാം അതിനെ തേനെന്ന് വായിക്കുന്നു. മരം ഒരു വീട് കെട്ടുന്നു, നാം അതിനെ തണലെന്ന് വിളിക്കുന്നു. തണൽ ഒരു വിശര തീർക്കുന്നു, നാം അതിനെ കാറ്റെന്ന് വിളിക്കുന്നു. ജലം ഒരു ഉരകമായി മാറുന്നു, നാം അതിനെ പുഴയെന്ന് വിളിക്കുന്നു. പുഴ അതിൽ മുടിക്കെട്ട് അഴിക്കുന്നു, നാം അതിനെ ഒഴുക്കെന്ന് വിളിക്കുന്നു. ജലം ഒരു കണ്ണായി തുറക്കുന്നു, നാം അതിനെ കിണറെന്ന് വിളിക്കുന്നു. കിണർ അതിൻ മൂട്ടിൽ ആരെയോ പുണരുന്നു, നാം അതിനെ ഇരുട്ടെന്ന് വിളിക്കുന്നു. ആകാശത്തിന്റെ ചങ്കു പൊടിയുന്നു, നാം അതിനെ മഴയെന്ന് വിളിക്കുന്നു. മഴയൊരു കിനാവ് കാണുന്നു, നാം അതിനെ മഴവില്ലെന്ന് വിളിക്കുന്നു. ആകാശം ഒരു പൊട്ട് തൊടുന്നു, നാം അതിനെ സൂര്യനെന്ന് വിളിക്കുന്നു. സൂര്യൻ ഒരു കുരുന്നിനെ തൊട്ട് തലോടുന്നു, നാം അതിനെ മരമെന്ന് വിളിക്കുന്നു. നന്ദി. താങ്ക് യു സർ. അടുത്തതായി കവിത അവതരിപ്പിക്കാനായി ശ്രീമതി ലോപാമുദ്രയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. ഇവിടെ കവിത വായിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. 2 ചെറിയ കവിതകൾ വായിക്കാം. ഒന്ന് 2 രാജ്യങ്ങൾ ഭൂപടത്തിൽ എന്നൊരു കവിതയാണ്. 2 രാജ്യങ്ങൾ ഭൂപടത്തിൽ. 2 വിവാഹിതർ തമ്മിലുള്ള പ്രണയം. ഉഴക്ക് വെള്ളത്തിലെ ഉലകയാനം. ആൽമരത്തെ ബോൺസായി ആക്കും പോലെ ഉണങ്ങിപ്പോയ ഉള്ളറയിൽ ക്രമപ്പെടുത്തുന്ന ഒരു തുണ്ടു പച്ച. മണ്ണിൻ്റെ വിശാലതയും വിണ്ണിൻ്റെ അപാരതയും നിറഞ്ഞ സ്വപ്നത്തിൻ്റെ നാടുകാണാ പച്ച. ഇലയും ചില്ലയും ഉണ്ടെങ്കിലും പാർക്കാൻ കിളികളേയില്ലാത്ത മരത്തിൻ്റെ ആദിമശൂന്യത. എങ്കിലും ഓട്ടിൻ പുറത്തെ മഴച്ചാറൽ പോലെ അവളിലേക്ക് അവൻ, അവനിലേക്ക് അവൾ പെയ്യുമ്പോൾ 4 പാടും മുളയ്ക്കുന്നു കന്നിമഴയിൽ തിരണ്ട പൊടിമണ്ണിൻ്റെ മണം. ഉള്ള് ലാവ പോലെ തിളച്ചാലും പുറത്തേക്ക് തുളുമ്പി തൂവുന്നു മഞ്ഞുപോലെ വാക്കുകൾ. അളന്നു മുറിച്ച 5-6 വാക്കിലൊളിപ്പിച്ച കഥാസരിത്സാഗരങ്ങൾ. അവളെ അവനെ കണ്ടപ്പോൾ മാത്രം ഓർമ്മ വന്ന പ്രണയഗാനങ്ങളുടെ പെരുക്ക പട്ടികകൾ. ലോകത്തെ മൊത്തം ഒളിച്ച് കാലത്തെ സാക്ഷിയാക്കി പൊന്മാൻ മീൻ കൊത്തും പോലെ തിടുക്കപ്പെട്ടു പകർന്ന ഒറ്റ ഉമ്മയിൽ ഉയർന്നു പൊലിഞ്ഞ എത്രയോ രതിമൂർച്ഛകൾ. വിവാഹിതർ തമ്മിലുള്ള പ്രണയം. 2 അടിമരാജ്യങ്ങൾ ഭൂപടത്തിൽ അടുത്തടുത്ത് കൈകോർത്ത് കിടന്ന് സ്വാതന്ത്ര്യത്തെക്കുറിച്ച് സ്വപ്നം കാണും പോലെ. ഒരു കവിത കൂടി. സൂക്ഷിച്ചു വേണം എന്നാണ് കവിതയുടെ പേര്. സൂക്ഷിച്ചു വേണം. വണ്ടി ഓടിക്കുമ്പോൾ പൊടുന്നനെ മുന്നിലേക്ക് ചാടും ഇത്തിരി കാലടി വെച്ച് ഒരണ്ണാറക്കണ്ണൻ. മുകൾ പുരയിടത്തിൽ നിന്ന് ഒരു പറ്റം നായ്ക്കൾ. തുള്ളിത്തെറിച്ച് കാലുറയ്ക്കാത്ത ഒരു പശുക്കിടാവ്. തിടുക്കത്തിൽ പാത മുറിച്ചു കടക്കും ആഞ്ഞിഴഞ്ഞ് ഒരു ചേര. മുന്നോട്ടോ പിന്നോട്ടോ എന്നറച്ചറച്ച് ഒരു കാൽനടക്കാരൻ. ഓർക്കാവളവിൽ ചെറുമഴയിൽ മുന്നിൽ ചാടും കുടനീർത്ത ഒരു കുട്ടിക്കാലം. കവിത എഴുതുമ്പോഴും സൂക്ഷിച്ചു വേണം. വണ്ടി ഓടിക്കും പോലെ തന്നെ. അന്നോളം ഓമനിച്ച ഏതു വാക്കാണ്, മറന്നുകിടന്ന ഏതോർമ്മയാണ് ഓർക്കാവളവിൽ ഒട്ടും വേണ്ടാത്തപ്പോൾ പൊടുന്നതിന് മുന്നിലേക്ക് ചാടുക, ഇടിയേറ്റ് ചോര ചിന്തുക, ജീവിതം മുഴുവൻ നോവിക്കുക എന്ന് പറയാനേ ആവില്ല. താങ്ക് യു മാഡം. അടുത്തതായി ശ്രീ MS ബനേഷിനെ കവിത അവതരിപ്പിക്കാനായി സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. കവിതയല്ല, ഇതൊരു മാജിക്കാണ്, ഒരു മാന്ത്രിക പ്രകടനമാണ്. ഈ കവിതയുടെ പേര് ജാലവിദ്യ എന്നാണ്. ഈ കവിത നടി ശ്രീവിദ്യയ്ക്ക് സമർപ്പിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം, പറയാതിരിക്കുകയും ചെയ്യാം. ജാലവിദ്യ. ഈ കവിത വായിക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ പകുതി ഭാഗത്ത് കവിത ചൊല്ലുന്നതിനിടയിൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വേണമെങ്കിൽ സങ്കല്പത്തിൽ ഇടയ്ക്കയുടെയോ മറ്റോ ശബ്ദത്തെ മനസ്സിൽ സങ്കല്പിക്കുകയും ചെയ്യാം. ജാലവിദ്യ. ശ്രീവിദ്യ നടിക്കുന്ന സിനിമകൾ കാണുമ്പോൾ സങ്കൽപ്പ ഭാര്യാമുഖം ദീപ്തമാകുന്നു. എന്നും കുളിച്ച പ്രഭാതങ്ങളാകുന്നു. നിത്യ തുളസി കതിരുമണക്കുന്നു.
കണ്ണുകൾ സാഗര കാരുണ്യമാകുന്നു, ഉണ്ണുവാനെല്ലാം ഒരുക്കി വയ്ക്കുന്നു. എന്നും മതിച്ച നിശാമുഖമാകുന്നു, ലജ്ജ മുഖപടം താഴ്ത്തി നിൽക്കുന്നു. സൗമ്യവാക്കോതും സുഹാസമാകുന്നു, കാൽ തൊട്ടുണർത്തും സുഹൃതിയാകുന്നു. പെട്ടെന്ന് ശ്രീവിദ്യ പൊട്ടിത്തെറിക്കുന്നു, ശ്രീവിദ്യ മൂക്കു പിഴിഞ്ഞു ചീറുന്നു. ശ്രീവിദ്യ ടോയ്ലറ്റിൽ പോയി വരുന്നു, ശ്രീവിദ്യ ബീഫ് ഫ്രൈക്ക് ഓർഡർ കൊടുക്കുന്നു. ശ്രീവിദ്യ കൂർക്കം വലിച്ചുറങ്ങുന്നു, ഘർഷണം കൊണ്ടു ഞാൻ ഞെട്ടി വീഴുന്നു. പാത്രങ്ങൾ സിങ്കിൽ ഞാൻ മോറി നിറയ്ക്കുന്നു, പാത്രങ്ങൾ പെൺകഥാപാത്രങ്ങളാകുന്നു. ചാരത്ത് ചാരു കസേര വലിച്ചിട്ട് ചായതായെന്നു മുരളുന്നു റോസി. പല്ലു തേക്കാനുള്ള ബ്രഷ് ചോദിച്ചുടൻ കർക്കശനോട്ടം തൊടുക്കുന്നു ശാരദ. തോർത്തെങ്ങു കൊണ്ടുവാ, സോപ്പെങ്ങു കൊണ്ടുതാ, ബാത്റൂമിൽ നിന്ന് ക്രുദ്ധം ജലജയും. ഉപ്പുമാവിൽ നിന്റെ തന്ത പെടുക്കുമോ ഉപ്പിനു മൂത്രം, ശുഭിതയായി ഭാരതി. രാത്രി ക്ഷീണത്തിന് കാലുഴിയാൻ കുഴമ്പെന്തിയെ തേച്ചതാ, കഠിനയായി ലളിതയും. മോറുന്ന പാത്രത്തിന് അയ്യ നോവിക്കുമോ, തേച്ചുരച്ചങ്ങു കഴുകടോ ശോഭന. നായയ്ക്ക് തിന്നാനോ നായിന്റെ മോനെ, നീ ഉണ്ടാക്കി വെച്ചത് ഈ കോപ്പെന്ന് മോനിഷ. ദുഃഖഭാരങ്ങൾ തൻ ഈറൻ മുഖപടം ഊരിയെറിഞ്ഞിതാ പാത്ര സംഘട്ടനം. മോറുന്നു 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 ഞാനിതാ കോടാനുകോടിയാം പാത്രങ്ങൾ പാത്രങ്ങൾ. ഭാര്യയ്ക്ക് ഞാൻ ചായ കൊണ്ടു കൊടുക്കുന്നു, ഭാര്യ പത്രം നോക്കി മൊത്തി കുടിക്കുന്നു. എന്തൊരു രുചിയെന്നു കണ്ണിറുക്കുന്നു, തക്കത്തിൽ ഞാൻ ചെന്നു കെട്ടിപ്പിടിക്കുന്നു. യാഥാർത്ഥ്യ ഭാര്യാമുഖം ദീപ്തമാകുന്നു. നന്ദി. താങ്ക് യു സർ. അടുത്തതായി ശ്രീ ദുർഗാ പ്രസാദിനെ വേദിയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി ഈ കടത്തനാടൻ സാഹിത്യോത്സവത്തിൽ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് നന്ദി അറിയിക്കുന്നു. കവിതയിലേക്ക് കിടക്കുകയാണ്. കവിത റൈറ്റേഴ്സ് ബ്ലോക്ക്. ജനൽപ്പാളി തുറക്കുമ്പോൾ കുളം കാണുന്ന മുറിയിലാണെഴുതുവാനിരിപ്പതെന്നും, ജനൽപ്പാളി തുറക്കുമ്പോൾ കുളം കാണുന്ന മുറിയിലാണെഴുതുവാനിരിപ്പതെന്നും, തെളിവെള്ളപ്പരപ്പിന്മേൽ മുകളിൽ പാറും കിളിയുടെ നിഴൽ വീഴും പതിവു പോലെ, തെളിവെള്ളപ്പരപ്പിന്മേൽ മുകളിൽ പാറും കിളിയുടെ നിഴൽ വീഴും പതിവു പോലെ, പകൽ കണ്ണിനൊളിയിൽ താണൊളിച്ചിരിക്കും പുലിവാഹ വിശറിവാലിളക്കിപ്പൊങ്ങും, പറങ്കാവിനിരുൾ നീണ്ട് ജനലിയിലെത്തും വരെ വെട്ടും തിരുത്തുമായി ചടഞ്ഞിരിക്കും, പറങ്കാവിനിരുൾ നീണ്ട് ജനലിയിലെത്തും വരെ വെട്ടും തിരുത്തുമായി ചടഞ്ഞിരിക്കും. തിരക്കേറി ജനാലിപ്പോൾ തുറക്കാറില്ല, തിരക്കേറി ജനാലിപ്പോൾ തുറക്കാറില്ല, എഴുത്തില്ല പകൽ തോർന്നതറിയുന്നില്ല, ഇടയ്ക്കെന്നോ തുറന്നപ്പോൾ ഇളകിയാടും വിടർന്ന പത്തികൾ നീർത്തിക്കുളവാഴകൾ, ഇടയ്ക്കെന്നോ തുറന്നപ്പോൾ ഇളകിയാടും
വിടർന്ന പത്തികൾ നീർത്തിക്കുളവാഴകൾ ഇരുട്ടത്തും ചെവിയോർത്താൽ അതിൻ സീൽക്കാരം ഇഴഞ്ഞെന്നിൽ പടരുന്നു മൃതിയെപ്പോലെ ഇരുട്ടത്തും ചെവിയോർത്താൽ അതിൻ സീൽക്കാരം ഇഴഞ്ഞെന്നിൽ പടരുന്നു മൃതിയെപ്പോലെ അതിൽ പിന്നെ എന്തുകൊണ്ടോ തുറന്നിട്ടില്ല കൊളുത്തിന്മേലിട്ടുകാലി വലയും കെട്ടി അതിൽ പിന്നെ എന്തുകൊണ്ടോ തുറന്നിട്ടില്ല കൊളുത്തിന്മേലിട്ടുകാലി വലയും കെട്ടി വിടർന്ന പത്തിക്കുമേലെ ഇളം നീലപ്പൂ വിരിയുമ്പോൾ തുറക്കേണം ജനാല വീണ്ടും വിടർന്ന പത്തിക്കുമേലെ ഇളം നീലപ്പൂ വിരിയുമ്പോൾ തുറക്കേണം ജനാല വീണ്ടും. ഒരു ചെറിയ കവിത കൂടെ ചൊല്ലുകയാണ്. ആൾപ്പാർപ്പില്ലാത്ത ഒറ്റയാളിനു ജീവിക്കാൻ മാത്രമൊത്തത് കുട്ടികൾ പണ്ടു തൊട്ടേ വരയ്ക്കുന്ന ചിത്രം പോലുള്ളതാണത്. ഒറ്റയാളിനു ജീവിക്കാൻ മാത്രമൊത്തത് കുട്ടികൾ പണ്ടു തൊട്ടേ വരയ്ക്കുന്ന ചിത്രം പോലുള്ളതാണത്. അടഞ്ഞ കണ്ണുകൾ പോലെ മുന്നിൽ രണ്ടു ജനാലകൾ, നടുവിൽ വാതിലും രണ്ടോ മൂന്നോ പടികൾ താഴെയും. അടഞ്ഞ കണ്ണുകൾ പോലെ മുന്നിൽ രണ്ടു ജനാലകൾ, നടുവിൽ വാതിലും രണ്ടോ മൂന്നോ പടികൾ താഴെയും. തുറക്കുമടയും കാറ്റിലാടും രണ്ടു ജനാലകൾ, ചെവിക്കുടകൾ ഒന്നിന്മേൽ പടർന്നേറിയ വള്ളികൾ. മേൽക്കൂരയിൽ കൂനകൂട്ടിത്തൊണ്ടുകൾ കാലമേറെയായി കിടക്കുന്നത്, മഴപ്പെയ്ത്തിൽ കരുവാളിച്ചിരുന്നത്. മേൽക്കൂരയിൽ കൂനകൂടിത്തൊണ്ടുകൾ കാലമേറെയായി കിടക്കുന്നത്, മഴപ്പെയ്ത്തിൽ കരുവാളിച്ചിരുന്നത്. വിണ്ടഭിത്തിയിൽ നിന്നാർത്തു വളരും മരയാലുകൾ, വിളിച്ചാലിമയണങ്ങാത്ത വിധത്തിലുള്ള ശാന്തത. വിണ്ടഭിത്തിയിൽ നിന്ന് ആർത്തു വളരും മരയാലുകൾ, വിളിച്ചാലിമയണങ്ങാത്ത വിധത്തിലുള്ള ശാന്തത. ആളെയെല്ലാം ഉപേക്ഷിച്ചിട്ടേകാന്തം ധ്യാനബുദ്ധനാം വീടിനെ തൊട്ടുണർത്താതെ നിശബ്ദം കണ്ടിറങ്ങി ഞാൻ. നന്ദി. താങ്ക് യു സർ. ശ്രീമതി നിഷ നാരായണനെ വേദിയിലേക്ക് കവിത അവതരിപ്പിക്കാനായി ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. കടത്തനാട് സാഹിത്യോത്സവത്തിൻ്റെ ഭാഗമാകാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം. ചൊല്ലാൻ പോകുന്ന കവിത പടിഞ്ഞാട്ടെക്കുളം. പടിഞ്ഞാട്ടെക്കുളം വെള്ളം പതിവില്ലാതൊരു രാത്രി, തുടിച്ചാടി കുളിക്കുന്ന സുഭഗ ശബ്ദം. പടിഞ്ഞാട്ടെക്കുളം വെള്ളം പതിവില്ലാതൊരു രാത്രി, തുടിച്ചാടി കുളിക്കുന്ന സുഭഗ ശബ്ദം. നിലം മുട്ടും മുടി മാടി അരമുണ്ടോ നനച്ചൊട്ടിച്ചിടം, കാലിൽ മടമ്പൂരച്ചുരച്ചു തേച്ചും. കുളിവെള്ളം കയറുമ്പോൾ ഇളകിടുമിരുമൊട്ടൊട്ടുലയാതെ മുലക്കച്ച മുറുക്കി വച്ചും. പടിഞ്ഞാട്ടെക്കുളം നീലനിലാവിൻ്റെ പടിക്കെട്ടിൽ ഇരുന്നവൾ പുറം തേക്കെ, പുറകിലാരോ ഇരുട്ടാണ്. ഇരുട്ടവൻ കുളപ്പെണ്ണിൻ മതിപ്പിക്കും തുടക്കാമ്പിൽ ഉണർച്ചയം കൊടിക്കൂറയെടുത്തു
മുല്ല തൂക്കണ്ണായി പുറത്തു ചാടി. മുലയല്ല മുലയല്ല തുറന്നവായി കുരുത്ത പല്ലിളകും നാവുതിർക്കുന്നു ചുടു ചോര ഇരുട്ടിൻ തല കടിച്ചെടുത്തിരു ചുണ്ടു മടച്ചു സ്വരത്തോടെ വലം കാലായുടൽ ദൂരെ കടലിൽ തട്ടി. പടിഞ്ഞാട്ടിക്കുളം പെണ്ണിൻ മുടി മാടിയിടം പല്ലാൽ തളർച്ചയും പുരുഷത്വം ചവച്ചു തുപ്പി. അലർച്ചയോടിരുചീറി തുടച്ചു പല്ലിടയിലെ ഇറച്ചി കൈനഖം കുത്തി ഇളക്കി തോണ്ടി. അലസയായി അലസയായി വിളറിയ നിലാവിന്റെ മടിത്തട്ടിൽ. അലസയായി വിളറിയ നിലാവിന്റെ മടിത്തട്ടിൽ പടിഞ്ഞാട്ടെ കുളമിന്നിട്ടുറങ്ങാൻ പോയി. അലസയായി വിളറിയ നിലാവിന്റെ മടിത്തട്ടിൽ പടിഞ്ഞാട്ടെ കുളമിന്നിട്ടുറങ്ങാൻ പോയി. നന്ദി. ഒരു കവിത കൂടെ ചൊല്ലുകയാണ്. ഒരു ക്ഷമാപണം എന്ന കവിതയാണ്. ഒരു ക്ഷമാപണം. ഒരു ക്ഷമാപണം. 100 നഗരങ്ങളിൽ ജീവിച്ചു. ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. താമസിച്ച മുറികൾക്ക് പല പല പേരുകളിട്ടു. 100 നഗരങ്ങളിൽ ജീവിച്ചു. ചെറിയ ചെറിയ ജോലികൾ ചെയ്തു. താമസിച്ച മുറികൾക്ക് പല പല പേരുകളിട്ടു. ഒരു കർഷകന്റെ ദിനം, ഏകാന്തത, വിവരക്കേട്, കാമിനിമ, പല്ലുവേദന, ബസിലെ തിരക്ക്, മിന്നൽ പ്രണയം, കടന്നൽ കുത്ത്. എത്ര പേരുകൾ, എത്ര പേരുകൾ. പേരുകൾ മാറ്റുന്നതിന് മുൻപ് ഓരോ മുറിയും ഓരോ നഗരവും ഉപേക്ഷിക്കേണ്ടി വരുന്നു. കഷ്ടം. പേരുകൾ മാറ്റുന്നതിന് മുൻപ് ഓരോ മുറിയും ഓരോ നഗരവും ഉപേക്ഷിക്കേണ്ടി വരുന്നു. കഷ്ടം. പേര് മാറ്റാൻ കഴിയാഞ്ഞ ജോർജ് എന്ന മുറി പെട്ടെന്ന് മൂരി നിവർന്നപ്പോൾ ജനലും വാതിലും അടർന്നു വീണത്രേ. കഷ്ടം. ലിംഗമടക്കുകളിലെ പല്ലിമുട്ടകൾ പൊട്ടിയുടഞ്ഞത്രേ. കഷ്ടം. വിരൽ വിടവുകളിലെ മാറാലക്കെട്ടുകൾ ഉലഞ്ഞു പോയത്രേ. കഷ്ടമാണ്. തെരുവിലെ ഒരു ജോർജ് ആ വഴി പോയപ്പോൾ കോട്ടുവായിടാൻ പോലും ആവാത്ത ജോർജ് എന്ന് കൂക്കി വിളിച്ച് കളിയാക്കിയത്രേ. കഷ്ടം തന്നെ. പ്രിയ ജോർജ്, പ്രിയ ജോർജ്, ക്ഷമിക്കണം. മുറികൾക്ക് പേരിടുക എന്നത് എന്റെയും, പേരുകൾ മാറ്റാൻ പറ്റാതെ ഉറച്ചു പോകുന്നത് മുറികളുടെയും പ്രശ്നമത്രേ. നന്ദി. താങ്ക് യു മാഡം. ശ്രീമതി സുഷമ ബിന്ദുവിനെ അടുത്തതായി കവിത അവതരിപ്പിക്കാനായി വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം. കടത്തനാട് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടക സമിതിയോടുള്ള നന്ദി അറിയിക്കട്ടെ. 3 ചെറിയ കവിതകളാണ് ചൊല്ലുന്നത്. കരടിയിറക്കം. ഇല്ലാത്ത കഥകളാണ് നാട്ടിലിറങ്ങി നടക്കുന്നത്. ഇല്ലാത്ത കഥകളാണ് നാട്ടിലിറങ്ങി നടക്കുന്നത്. മുള്ളുവേലികൾ നോക്കി നിൽക്കെ ഞാൻ ഓമനിച്ചതിനെയൊക്കെ അത് തിന്നു തീർക്കും. ഇല്ലാത്ത കഥകളാണ് നാട്ടിൽ മേഞ്ഞു നടക്കുന്നത്. ഞാൻ ഉയരത്തിലല്ല, എനിക്ക് മരം കയറാൻ അറിഞ്ഞുകൂടാ. അതിനോട് ഏറ്റുമുട്ടാൻ എനിക്കാവതില്ല. ഞാൻ ഉയരത്തിലല്ല, എനിക്ക് മരം കയറാൻ അറിഞ്ഞുകൂടാ. അതിനോട് ഏറ്റുമുട്ടാൻ എനിക്കാവതില്ല. ചത്തതുപോലെ കിടക്കാം, കണ്ണടച്ചു കിടക്കാം, ചത്തുപോയെന്ന് കരുതിക്കോട്ടെ. ഇത്തവണ ചത്തുകിടക്കുന്ന എന്നോടല്ല,
ചത്തുപോയ എനിക്ക് മുകളിൽ കയറിയിരുന്ന് വീണ വായിക്കുന്ന നിങ്ങളുടെ ചെവിക്കല്ല് പൊട്ടിക്കുന്ന ഒരു സ്വകാര്യം പറഞ്ഞേക്കും. അത് ഇത്തവണ ചത്തുകിടക്കുന്ന എന്നോടല്ല, ചത്തുപോയ എനിക്ക് മുകളിൽ കയറിയിരുന്ന് വീണ വായിക്കുന്ന നിങ്ങളുടെ ചെവിക്കല്ല് പൊട്ടിച്ചുകൊണ്ട് ഒരു സ്വകാര്യം പറഞ്ഞേക്കും. അതിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അടുത്ത കവിത വിഷാദം. മുടിച്ചുരുൾ പോലെ രാത്രി ആരോ മുറിച്ച് താഴോട്ടിടുന്നു. തൊടിയിൽ ചെവിയാട്ടി നിൽക്കുന്നു ഇരുട്ട് ഇടഞ്ഞ വിഷാദത്തിന്റെ ഒറ്റയാൻ. മുടിച്ചുരുൾ പോലെ രാത്രി ആരോ മുറിച്ച് താഴേക്കിടുന്നു. തൊടിയിൽ ചെവിയാട്ടി നിൽക്കുന്നു ഇടഞ്ഞ വിഷാദത്തിന്റെ ഒറ്റയാൻ. കഴുത്തു പിരിച്ചിട്ട കോഴിയെപ്പോലെ പിടയ്ക്കുന്നു പുരപ്പുറത്തെ മഴ. കഴുത്തു പിരിച്ചിട്ട കോഴിയെപ്പോലെ പിടയ്ക്കുന്നു പുരപ്പുറത്തെ മഴ. അത് ചത്തു തീരുന്നതേയില്ല. മേഞ്ഞ വേദനകളെല്ലാം കൂടണഞ്ഞു. ഞാൻ മരിച്ചിരിക്കുന്നു. ഒരു കവിത കൂടി, വായനക്കാരിയുടെ രാത്രി. അവസാനത്തെ വായനക്കാരിയും മടങ്ങിയ കുന്നിൻ ചെരുവിലെ വായനശാല. കാടിറങ്ങുന്നു മുടി രണ്ടായി പകുത്ത് മഞ്ഞ റിബൺ കെട്ടിയ കാട്ടരുവി പോലൊരു പെൺകുട്ടി. അവസാനത്തെ വായനക്കാരിയും മടങ്ങിയ കുന്നിൻ ചെരുവിലെ വായനശാല. കാടിറങ്ങുന്നു മുടി രണ്ടായി പകുത്തു മടഞ്ഞിട്ട് മഞ്ഞ റിബൺ കെട്ടിയ കാട്ടരുവി പോലൊരു പെൺകുട്ടി. മലഞ്ചെരുവിൽ ആദ്യത്തെ വിളക്കു തെളിയിച്ച് വേദനയിൽ കുതിർന്ന് എന്നോ മരിച്ചുപോയ അവൾ വായിക്കാനിരിക്കുന്നു. മലഞ്ചെരുവിൽ ആദ്യത്തെ വിളക്കു തെളിയിച്ച് വേദനയിൽ കുതിർന്ന് എന്നോ മരിച്ചുപോയ അവൾ വായിക്കാനിരിക്കുന്നു. ഈയലുകളെപ്പോലെ വിളക്കിനു ചുറ്റും ഇരുട്ടുപൊടിയുന്നു. ഈയലുകളെപ്പോലെ വിളക്കിനു ചുറ്റും ഇരുട്ടുപൊടിയുന്നു. അവയുടെ ചിറകുകൾ വീണ് ഭൂമിയിൽ രാത്രിയാവുന്നു. കാട്ടുമുരിക്കുകൾ ചോരവാർത്തുറയുന്ന നട്ടുച്ചയിലോ, ഈർമ്പനകൾ മുടിയണിച്ചുലാത്തുന്ന പാതിരയിലോ, പാടവള്ളികൾ കുളിച്ചു കയറുന്ന മഞ്ഞുകാല പുലർച്ചയിലോ എപ്പോഴെന്ന് അറിയില്ല, കുന്നിൻ ചെരുവിൽ ഒരു തീവണ്ടി വന്നു നിൽക്കുന്നു. ലോകം മുഴുവൻ വിഴുങ്ങിയിട്ടും വിശപ്പ് മാറാത്തൊരു പെരുമ്പാമ്പിനെ പോലെ കുന്നിനെ ചുറ്റിവരിഞ്ഞ് ഇനിയും കയറിയിട്ടില്ലാത്ത ആരെയോ കാത്ത് കാലങ്ങളായി കാത്തുകിടക്കുകയാണത്. ലോകം മുഴുവൻ വിഴുങ്ങിയിട്ടും വിശപ്പ് മാറാത്തൊരു പെരുമ്പാമ്പിനെ പോലെ കുന്നിനെ ചുറ്റിവരിഞ്ഞ് ഇനിയും കയറിയിട്ടില്ലാത്ത ആർക്കോ വേണ്ടി കാലങ്ങളായി കാത്തുകിടക്കുകയാണത്. നിത്യപരിചയം കൊണ്ട് ഗ്രാമം മുഴുവൻ അതിനെ മറന്നിട്ടും കുറ്റിച്ചൂളാനെ പോലെ പാതിരാത്രിയിൽ ഒരൊറ്റ ചൂളം വിളിയാൽ അത് കുന്നിനെ വിറപ്പിച്ചു. ദുഃഖാചരണ കാലത്തെ റേഡിയോ പോലെ മഴ നിലവിളിച്ചുകൊണ്ടേയിരുന്ന ഒരു രാത്രിയിൽ ഉരുൾപൊട്ടലിൽ എന്ന പോലെ ഗ്രാമം മുഴുവൻ വണ്ടിയിലേക്ക് ഊർന്നിറങ്ങി അപ്രത്യക്ഷമായി. ദുഃഖാചരണ കാലത്തെ റേഡിയോ പോലെ മഴ നിലവിളിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു രാത്രിയിൽ ഉരുൾപൊട്ടലിൽ എന്ന പോലെ ഗ്രാമം മുഴുവൻ വണ്ടിയിലേക്ക് ഊർന്നിറങ്ങി അപ്രത്യക്ഷമായി. വെളിച്ചത്തിന്റെ ഒരു കീറടയാളം വെച്ച് അവൾ പാതി വായിച്ചു നിർത്തിയ രാത്രി അടച്ചു വെക്കുന്നു പകൽ. വെളിച്ചത്തിന്റെ ഒരു കീറ് അടയാളം വെച്ച് അവൾ പകുതി വായിച്ചു നിർത്തിയ രാത്രി അടച്ചു വയ്ക്കുന്നു പകൽ. നന്ദി. താങ്ക് യു മാഡം. ശ്രീമതി അമ്മു ദീപയെ അടുത്തതായി വേദിയിലേക്ക് കവിത അവതരിപ്പിക്കാനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ കവിത വായിക്കുന്നു. കവിതയുടെ പേര് പുലിപ്പേടി. ഉറക്കത്തിലെന്നും ഒരു പുലിയുടെ മൂക്ക് ഉരുമാൻ വന്നു. ഉറക്കത്തിലെന്നും ഒരു പുലിയുടെ മൂക്ക് ഉരുമാൻ വന്നു. പുലിച്ചൂരുള്ള ശ്വാസം പിൻകഴുത്തിലടിക്കുമ്പോൾ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി, കണ്ണുകൾ ഇറുക്കിയടച്ച് കിടുകിടാവിറച്ച് കിടക്കയിൽ ചുരുണ്ടു. പുലിച്ചൂരുള്ള ശ്വാസം പിൻകഴുത്തിലടിക്കുമ്പോൾ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി, കണ്ണുകൾ ഇറുക്കിയടച്ച് കിടുകിടാവിറച്ച് കിടക്കയിൽ ചുരുണ്ടു.
ഏതു നിമിഷവും അതെന്നെ കടിച്ചെടുത്തുകൊണ്ടോടാം. പുഴക്കരയിലോ മരക്കൊമ്പിലോ പാറപ്പുറത്തോ വെച്ച് തീർക്കാം. ഏതു നിമിഷവും അതെന്നെ കടിച്ചെടുത്തുകൊണ്ടോടാം. പുഴക്കരയിലോ മരക്കൊമ്പിലോ പാറപ്പുറത്തോ വെച്ച് തീർക്കാം. പല്ലുകൾ ആഴ്ന്നിറങ്ങുമ്പോഴത്തെ വേദന ഞാൻ സങ്കല്പിച്ചു. തിളങ്ങുന്ന കണ്ണും കൂർത്ത ചോരപ്പല്ലുകളും അടുത്തുനിന്ന് കാണുന്നതോർത്ത് ശ്വാസം നിലച്ചു. പല്ലുകൾ ആഴ്ന്നിറങ്ങുമ്പോഴത്തെ വേദന ഞാൻ സങ്കല്പിച്ചു. തിളങ്ങുന്ന കണ്ണും കൂർത്ത ചോരപ്പല്ലുകളും അടുത്തുനിന്ന് കാണുന്നതോർത്ത് ശ്വാസം നിലച്ചു. എല്ലുകൾ ഉടയുന്നതിൻ്റെയും ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടുന്നതിൻ്റെയും ശബ്ദം കേട്ടു. എല്ലുകൾ ഉടയുന്നതിൻ്റെയും ഞരമ്പുകൾ വലിഞ്ഞു പൊട്ടുന്നതിൻ്റെയും ശബ്ദം കേട്ടു. ഏറ്റവും ഭയം തോന്നിയത് മഞ്ഞയിൽ മനോഹരമായി വിതാനിച്ച കറുത്ത പുള്ളികളോടാണ്. ഏറ്റവും ഭയം തോന്നിയത് മഞ്ഞയിൽ മനോഹരമായി വിതാനിച്ച ആ കറുത്ത പുള്ളികളോടാണ്. അതേ ഡിസൈനിലുള്ള ഒരു സാരി കണ്ടുമോഹിച്ചു വാങ്ങിയത് അലമാരയിലുള്ളതോർത്തു. അതേ ഡിസൈനിലുള്ള ഒരു സാരി കണ്ടുമോഹിച്ചു വാങ്ങിയത് അലമാരയിലുള്ളതോർത്തു. പിൻകഴുത്തിൽ പുലി ഒന്ന് മുരണ്ടു. പിൻകഴുത്തിൽ പുലി ഒന്ന് മുരണ്ടു. പെട്ടെന്ന് ഞാൻ മരണത്തിൻ്റെ കൈത്തണ്ടയിൽ കയറിപ്പിടിച്ചു. ദയവായി ഒന്ന് വേഗത്തിൽ എന്ന് യാചിച്ചു. പെട്ടെന്ന് ഞാൻ മരണത്തിൻ്റെ കൈത്തണ്ടയിൽ കയറിപ്പിടിച്ചു. ദയവായി ഒന്ന് വേഗത്തിൽ എന്ന് യാചിച്ചു. കറുത്ത് രോമാവൃതമായ ദേഹത്തിലൂടുരസി ആ പാദങ്ങളിൽ വീണു. കറുത്ത് രോമാവൃതമായ ആ ദേഹത്തോടുരസി പാദങ്ങളിൽ വീണു. കൊടും തണുപ്പായിരുന്നു അയാൾക്ക്. അയാൾ മറ്റെന്തോ ശ്രദ്ധിച്ചു. കൊടും തണുപ്പായിരുന്നു അയാൾക്ക്. അയാൾ മറ്റെന്തോ ശ്രദ്ധിച്ചു. എൻ്റെ കവിളിലും മാറിലും മുടിയിഴകളിലുമെല്ലാം മഞ്ഞുകട്ടകൾ പറ്റിപ്പിടിച്ചു. എൻ്റെ കവിളിലും മാറിലും മുടിയിഴകളിലുമെല്ലാം മഞ്ഞുകട്ടകൾ പറ്റിപ്പിടിച്ചു. പുലി ഒരിക്കലും എന്നെ സ്പർശിച്ചതേയില്ല. പുലി ഒരിക്കലും എന്നെ സ്പർശിച്ചതേയില്ല. നേരം വെളുക്കെ മഞ്ഞുകട്ടകളെല്ലാം ഉരുകി അപ്രത്യക്ഷമായിട്ടും പുലി പതുങ്ങി നിന്നിടത്തേക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയുമില്ല. നേരം വെളുക്കെ മഞ്ഞുകട്ടകളെല്ലാം ഉരുകി അപ്രത്യക്ഷമായിട്ടും പുലി പതുങ്ങി നിന്നിടത്തേക്ക് ഞാനൊന്ന് തിരിഞ്ഞു നോക്കിയുമില്ല. നന്ദി. താങ്ക് യു മാഡം. അടുത്തതായി കവിത അവതരിപ്പിക്കാനായി ശ്രീമതി ശ്രീനന്ദിനിയെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഈ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകർക്ക് എൻ്റെ സ്നേഹം അറിയിക്കുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കുന്നത്. ആദ്യം പ്രതിഫലനം. നിത്യജീവിതത്തിലുണ്ടാകുന്ന 2 കാര്യങ്ങളെ അവതരിപ്പിക്കുന്ന കവിതകളാണ്. നാളികേരം ഉടയ്ക്കാനെടുത്തപ്പോൾ മനുഷ്യമുഖം, 2 കണ്ണും മൂക്കും ചേർന്ന ചന്തമുള്ളൊരാൾ, എന്നെ തന്നെ കാട്ടിത്തന്ന കണ്ണാടി പിന്നൊരു പ്രതീകമായി, വംശത്തിൻ്റെ സ്വാർത്ഥത, നിഗൂഢതകൾ, ആർത്തിയുടെ കാമക്കണ്ണുകൾ എല്ലാം പ്രതിഫലിച്ചപ്പോൾ ഒറ്റവെട്ട്, മുറി 2. കയ്യിൽ ആർദ്രതയുടെ നനവ്, സമാധാനത്തിൻ്റെ വെള്ള, അവസാനിക്കാത്ത നന്മ, പ്രതീക്ഷയുടെ ദാഹം. ഒരു ചെറിയ കവിത കൂടിയാണ് ഇരട്ടവാലൻ. ബസ്സിലെ കിളിയെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഒരു കിളിയെക്കുറിച്ചാണ്. എന്തൊരു ചന്തമാണ് ചെറുക്കൻ്റെ കാട്ടായങ്ങൾ കാണുമ്പോഴൊക്കെ. ഒരു കിളിയെ തന്നെയാണ് ഓർമ്മ വരുന്നത്. ബസ്സിന്റെ മുന്നിൽ നിന്നും പുറകിലേക്കും തിരിച്ചിങ്ങോട്ടും പാറി നടക്കുന്നവന്റെ താളത്തിൽ ഓടുന്ന വണ്ടി. അനങ്ങാതിരിക്കാനാവാത്തൊരാ കുറുമ്പൻ കിളി സ്റ്റെപ്പിൽ നിന്നൊരു കാലുയർത്തി വെച്ച് ഷൂലേസ് കെട്ടുന്നുണ്ട്. പോക്കറ്റിൽ നിന്ന് ചീർപ്പെടുത്ത് ഒരു വശം താഴ്ത്തി ചീകുന്നുണ്ട്. മൊബൈൽ ചില്ലിൽ മുഖം നോക്കി മെസ്സേജുകളിലേക്കൊന്ന് പോയി വന്നേ പിന്നെ പാട്ടിനൊത്ത് താളം പിടിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുന്നുമുണ്ട്. ബസ്സിൽ എല്ലാവരും കാണുകെ സുഗന്ധം നിറച്ച് അപ്പോഴാണ് അയാൾക്കൊരു പൂവാലി മുളച്ചു പൊന്തിയത്. പെട്ടെന്ന് അടുത്ത സ്റ്റോപ്പിൽ സ്കൂൾ കുട്ടികൾ തള്ളിക്കയറുമ്പോൾ ഉറക്കനെ ശബ്ദിക്കുന്നുണ്ട് അയാൾ. ബാഗ് ഊരിക്കൊടുത്തിറങ്ങി നിന്നേ, പന്ത് കളിക്കാനുള്ള സ്ഥലമുണ്ടല്ലോ,
കഴക്കെ തന്നെ മാറാതെ നിന്ന് തിരക്കുന്നവരോട് കയർത്തിട്ടാവണം രണ്ടാമതൊരു വാലുകൂടി നീണ്ടു വരാൻ തുടങ്ങി. ഇറങ്ങി നിൽക്കാത്തവരൊക്കെ ID കാർഡ് എടുത്തോട്ടാ. പിന്നീടുള്ള യാത്രയിലുടനീളം പുറംകാഴ്ചകളിൽ മുങ്ങി സ്വന്തമായൊരു ആകാശം തേടുന്ന തിരക്കിലായിരുന്നു അയാൾ. താങ്ക് യു മാഡം. അടുത്തതായി ശ്രീ ശ്രീകാന്ത് താമരശ്ശേരിയെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഈ കടത്തനാട് ഫെസ്റ്റിവലിലേക്ക് ക്ഷണിച്ച ലിറ്ററേച്ചർ ഫെസ്റ്റിവലിലേക്ക് ക്ഷണിച്ച എല്ലാ സംഘാടകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ബീരാൻകുട്ടി മാഷ് പറഞ്ഞതുപോലെ ആത്മവിമോചനത്തിനുള്ള ഒരു ശ്രമമാണ് ഓരോ കവിതയുടെ ആവിഷ്കാരവും. അതോടൊപ്പം തന്നെ നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവവേദ്യമല്ലാത്ത പലതിനും ഉത്തരം തേടൽ കൂടിയാണ് കവിത എന്ന് ഞാൻ വിചാരിക്കുന്നു. കുട്ടിക്കാലത്ത് BSA SLR എന്ന സൈക്കിൾ ഓടിച്ചു നടന്ന ഒരു കുട്ടിക്ക് അതിൽ കാണുന്ന തോക്കിന്റെ സിമ്പൽ അവന് അത്ഭുതമുളവാക്കുന്നു. പിൽക്കാലത്ത് ഇംഗ്ലണ്ടിൽ ബർമിംഗ്ഹാമിൽ അവൻ അതിന് ഉത്തരം കിട്ടുന്നു. അത് അവൻ്റെ മനസ്സിലേക്ക് ചില ചിന്തകൾ കോറി വരയ്ക്കുന്നു. ഇതാണ് ആദ്യത്തെ കവിത, BSA SLR. വേനലവധികൾ വേലി ചാടി വേണ്ടാത്തിടത്തു വലിഞ്ഞു കേറി പഞ്ചറൊട്ടിക്കാത്ത രാജദൂതി ഏന്തി വലിഞ്ഞു തുഴഞ്ഞു നോക്കി. വേനലവധികൾ വേലി ചാടി വേണ്ടാത്തിടത്തു വലിഞ്ഞു കേറി പഞ്ചറൊട്ടിക്കാത്ത രാജദൂതി ഏന്തി വലിഞ്ഞു തുഴഞ്ഞു നോക്കി. പായലൂന്നമ്പലക്കുളത്തിൽ പാതിരാത്രിക്കു വിഷം കലക്കി നെഞ്ചുരപ്പിച്ച മുറിക്കുമുള്ളിൻ നൊമ്പരം ഓർക്കാപ്പുറത്തു നീട്ടി. 8 ജയിച്ച വൈകുന്നേരമമ്മ അച്ഛനോടെന്തോ പരസ്യമാക്കി. വാടക സൈക്കിളിൻ കാശുകട്ട കാരണമുള്ളിൽ പുകഞ്ഞു കത്തി. ശിക്ഷ പ്രതീക്ഷിച്ചിരുന്ന കുട്ടിക്കത്ഭുതത്തിൻ മഞ്ഞലെട്ടു പൊട്ടി. ഫീനിക്സു പക്ഷി തൻ സ്റ്റിക്കറൊട്ടി BSA SLR വീട്ടിലെത്തി. പുത്തനല്ലെങ്കിലും സ്വന്തമായ പത്രാസു നോക്കി തരിച്ചു നിൽക്കെ ഹാൻഡിലിൻ ചോട്ടിലെ 3 തോക്കിൻ മാന്ത്രിക സിംബലിൽ കണ്ണുമുട്ടി. സൈക്കിളും തോക്കുമായെന്തു ഗന്ധം ചെക്കന്റെ ചിന്തകൾക്കില്ലൊരന്തം. സൈക്കിളും തോക്കുമായെന്തു ഗന്ധം ചെക്കന്റെ ചിന്തകൾക്കില്ലൊരന്തം. കാലമുരുണ്ടു കളം മുതിർന്നു ജോലിക്കു ഞാനും കടൽ കടന്നു. വാർവിക്ഷയർ ബർമിംഗ്ഹാമിൽ വന്നു കാൽവച്ച ഞാനിൽ കളി തുടർന്നു. ജീവിതമേൽപ്പിച്ച സൈക്കിളോട്ടം ആവുമ്പോൾ അപ്പോഴും കൂടെ നിന്നു. ബർമിംഗ്ഹാം ജർമ്മനി ബോംബെറിഞ്ഞു ബന്ധം മുറിച്ചരണപ്രദേശം. ലോകയുദ്ധങ്ങളുടച്ചു തീർത്ത ജീവിതം വീണ്ടും പടുത്ത ദേശം. ലയിത്തുമുരുക്കുമായി രാത്രി മഞ്ഞിൻ വേർത്ത കിനാക്കൾ ശയിച്ച ദേശം. കാഡ്ബറീസ് ഫാക്ടറി 4 നേരം കാപ്പിരിച്ചോര കുടിച്ച ദേശം. കാഡ്ബറീസ് ഫാക്ടറി 4 നേരം കാപ്പിരിച്ചോര കുടിച്ച ദേശം. നാവുകൾ നീട്ടും നിരത്തുതോറും ഞാനറിയാതെ അലഞ്ഞ നാളിൽ. നാവുകൾ നീട്ടും നിരത്തുതോറും
ഞാൻ അറിയാതെ അലഞ്ഞ നാളിൽ ബെർമിംഗ്ഹാം സ്മോൾ ആംസ് എന്നിപ്രകാരം കണ്ടു പരസ്യ പലകവാക്യം. പെട്ടെന്നൊരു കൊള്ളിയാനടിച്ചു, മസ്തിഷ്കമിട്ട പസിൽ പൊളിഞ്ഞു. പെട്ടെന്നൊരു കൊള്ളിയാനടിച്ചു, മസ്തിഷ്കമിട്ട പസിൽ പൊളിഞ്ഞു. ഞാൻ അസലായി തിരിച്ചറിഞ്ഞു BSA എന്തെന്ന പാരമാർത്ഥ്യം. സൈക്കിളിൻ തോക്കിൽ സൈക്കിളിൻ മുന്നിൽ തോക്കിന്റെ ചിത്രം കടും ചുവപ്പൻ. സൈക്കിളിൽ വന്ന നിഗൂഢ കൃത്യം. തോക്കിന്റെ ചിത്രം കടും ചുവപ്പൻ. സൈക്കിളിൽ വന്ന നിഗൂഢ കൃത്യം. യുദ്ധസാമഗ്രി തന്നച്ചിൽ വാർക്കാൻ സൈക്കിളും സാധ്യമാണെന്ന സത്യം. യുദ്ധസാമഗ്രി തൻ അച്ചിൽ വാർക്കാൻ സൈക്കിളും സാധ്യമാണെന്ന സത്യം. ഒരു കവിതയെ കൂടി ചൊല്ലാം. ഇത് കൽപ്പറ്റ മാഷ്ക്ക് സമർപ്പിക്കുന്നു. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് ഈ കവിതയുടെ പേര്. ഷോർട്ട് സർക്യൂട്ട്. 4 മഴ നീട്ടി പെയ്താൽ വീട്ടുമുറ്റത്തെ കിണറ്റുവെള്ളത്തിന് ഇരിക്കപ്പൊറുതി മുട്ടും. 4 മഴ നീട്ടി പെയ്താൽ വീട്ടുമുറ്റത്തെ കിണറ്റുവെള്ളത്തിന് ഇരിക്കപ്പൊറുതി മുട്ടും. പടിഞ്ഞാപ്പുറം വഴി ഓടിച്ചെന്ന് മറ്റൊന്നും ഓർക്കാതെ അവൾ കളപ്പരത്തൊട്ടിയിലേക്ക് എടുത്തു ചാടും. കല്ലറമുകളിലെ കണ്ടവും വരളിയും കൈപിടിച്ചു വലിച്ച് അവളെ എരട്ടിയാനിത്തോട്ടിലെത്തിക്കും. എരട്ടിയാനിത്തോട് അവളെ മീനച്ചിലാറിന് കൂട്ടിക്കൊടുക്കും. മീനച്ചിലാറ് വേമ്പനാട്ട് കായൽ വഴി അറബിക്കടലിന്, അറബിക്കടൽ ഇന്ത്യൻ ഓഷ്യന്, ഇന്ത്യൻ മഹാസമുദ്രം അറ്റ്ലാന്റിക്കിന്. കല്ലറമുകളിലെ കണ്ടവും വരളിയും കൈപിടിച്ചു വലിച്ച് അവളെ എരട്ടിയാനിത്തോട്ടിലെത്തിക്കും. എരട്ടിയാനിത്തോട് അവളെ മീനച്ചിലാറിന് കൂട്ടിക്കൊടുക്കും. മീനച്ചിലാറ് വേമ്പനാട്ട് കായൽ വഴി അറബിക്കടലിന്, അറബിക്കടൽ ഇന്ത്യൻ ഓഷ്യന്, ഇന്ത്യൻ മഹാസമുദ്രം അറ്റ്ലാന്റിക്കിന്. അങ്ങനെ അങ്ങനെ അവൾ അകന്നകന്നു പോകും. ജലാശയങ്ങളുടെ അതിർത്തി വരകൾ കാഴ്ചകൾക്കോ സ്പർശങ്ങൾക്കോ വഴങ്ങാത്ത ഒന്നാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും അവൾ എവിടെയൊക്കെയോ എത്തിപ്പെട്ടിരിക്കും. ജലാശയങ്ങളുടെ അതിർത്തി വരകൾ കാഴ്ചകൾക്കോ സ്പർശങ്ങൾക്കോ വഴങ്ങാത്ത ഒന്നാണെന്ന് തിരിച്ചറിയുമ്പോഴേക്കും അവൾ എവിടെയൊക്കെയോ എത്തപ്പെട്ടിരിക്കും. എങ്കിലും അറ്റ്ലാന്റിക്കിന്റെ വടക്കൻ തീരത്ത് ഞാൻ കാൽ നനയ്ക്കുന്ന നിമിഷം എന്നോടുള്ള രക്തബന്ധം അവൾ തിരിച്ചറിയും. എങ്കിലും അറ്റ്ലാന്റിക്കിന്റെ വടക്കൻ തീരത്ത് ഞാൻ കാൽ നനയ്ക്കുന്ന നിമിഷം എന്നോടുള്ള രക്തബന്ധം അവൾ തിരിച്ചറിയും. കാരണമറിയാത്ത ഒരു കരച്ചിൽ അപ്പോൾ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കും. കാരണമറിയാത്ത ഒരു കരച്ചിൽ അപ്പോൾ അവളുടെ കഴുത്തിന് കുത്തിപ്പിടിക്കും. സകലതും മറന്ന് ഒരു തിരപ്പുറത്തേറി വന്ന് എന്നെ അവൾ കെട്ടിപ്പുണരും. ആ നിമിഷത്തിന്റെ കനം താങ്ങാൻ പറ്റാതെ ആകാശം അലറിക്കരഞ്ഞ് ഒരു കൊള്ളിയാൻ പ്രസവിക്കും. ആ നിമിഷത്തിന്റെ കനം താങ്ങാൻ പറ്റാതെ ആകാശം അലറിക്കരഞ്ഞ് ഒരു കൊള്ളിയാൻ പ്രസവിക്കും. അവൾ വന്ന വഴിയിലൂടെ ആ സ്ഥിത വൈദ്യുതി തിരിച്ചൊഴുകും. അവൾ വന്ന വഴിയിലൂടെ ആ സ്ഥിത വൈദ്യുതി തിരിച്ചൊഴുകും. അപ്രതീക്ഷിതമായ ആ ഷോർട്ട് സർക്യൂട്ടിൽ അവൾ കടന്നു പോകുന്ന കടവുകളെല്ലാം കത്തിയമരും. അപ്രതീക്ഷിതമായ ആ ഷോർട്ട് സർക്യൂട്ടിൽ അവൾ കടന്നു പോകുന്ന കടവുകളെല്ലാം കത്തിയമരും. കരൂർ പഞ്ചായത്തിലെ സകലമാന വീടുകളിലും ആ ദിവസം കറണ്ടു പോകും. കരൂർ പഞ്ചായത്തിലെ സകലമാന വീടുകളിലും ആ ദിവസം കറണ്ടു പോകും. നന്ദി, നമസ്കാരം. അടുത്തതായി വേദിയിലേക്ക് കവിത അവതരിപ്പിക്കാനായി ശ്രീ ദിവാകരൻ വിഷ്ണുമംഗലത്തിനെ സ്നേഹമോടെ ക്ഷണിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട കവി സുഹൃത്തുക്കളെ, ഈ നാടാണ് എനിക്ക് ആദ്യമായി ഒരു അവാർഡ് തന്നത്. ഏകദേശം 35 വർഷം മുമ്പ് MT വാസുദേവൻ നായരുടെ കയ്യിൽ നിന്ന് ഈ ഹാളിൽ വെച്ചാണ്
PT കുമാരൻ മാസ്റ്ററുടെ പേരിൽ ആദ്യമായൊരു അവാർഡ് ഞാൻ വാങ്ങുന്നത്. താമരപ്പൂക്കൾ വാടും താമരക്കുരു നിൽക്കും എന്ന് പറഞ്ഞ PT കുമാരൻ മാഷ്. അതുപോലെ അതിനുശേഷമാണ് PT കുമാരൻ മാഷയും അതുപോലെ കടത്തനാട്ട് മാധവി അമ്മ എന്ന് പറയുന്ന ആ കവയിത്രിയെയും പഠിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായതും ആ കവിതകളിൽ പിന്നീട് എൻ്റെ ഇഷ്ടം ചാർത്തിയതും. വളരെ നന്ദി കൽപ്പറ്റ മാഷ് ഇതിൽ എന്നെ ക്ഷണിച്ചത്. കവിതയുടെ പേര് കുളിയൻ. ഞങ്ങളുടെ നാട്ടിലെ ഒരു തെയ്യമാണ്. ഗുളികൻ എന്ന് പറയുന്നതിൻ്റെ കൊളോക്കിയൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നാട്ടുരൂപമാണ് കുളിയൻ. നിറുത്താതെ പോയ ബസ്സിൻ ടയറു പൊട്ടി, നിനക്കാതെ പോയ മർത്യന് ഉയിരു കെട്ടു, നിമിത്തമാണിത് മണ്ണിൽ വിളി കേൾക്കാതെ തിടുക്കത്തിൽ കുതിച്ചതും ഫലമാണല്ലോ. അതെല്ലാം ഈ കുളിയന്റെ കളിയാണല്ലോ. ചെറുപ്പത്തിൽ കേട്ടതാണീ നാട്ടുവർത്താനം. തിളക്കുന്ന നഗരത്തിൽ ഇരുൾക്കാലത്തിൽ വെളിച്ചമായി ചൂട്ടുകെട്ടി വീശിയെത്തുന്നു വഴിവക്കിൽ താനമൊന്നിൽ കുളിയൻ തെയ്യം. ഇരമ്പുണ്ടാർപ്പുമായി ജനങ്ങളൊപ്പം നിനപ്പെയ്ത്തിൻ കലികാല ചുവടുമായി നിവരുന്ന പുതുദൈവപ്പെരുക്കം കാൺകെ. നിണപ്പെയ്ത്തിൻ കലികാല ചുവടുമായി നിവരുന്ന പുതുദൈവപ്പെരുക്കം കാൺകെ. അതെല്ലാമേ പൊളി എന്ന് മൊഴിയും പോലെ, അതെല്ലാം നിൻപൊരുൾ എന്ന് തെറിയും പോലെ. അകക്കാമ്പിൻ അകക്കണ്ണു ചുവക്കുന്നുണ്ട്, നിടിലത്തിൽ പൊയ്ക്കണ്ണ് ചുവക്കുന്നുണ്ട്. ഉലകിതിൽ ഉരുവമാം സകല ജന്മപരമ്പരയ്ക്ക്, ഉലകിതിലുരുവമാം സകല ജന്മ പരമ്പരയ്ക്ക് അവകാശം വിളിച്ചോതുന്നു. ഒരേ ശക്തി പരമ്പൊരുൾക്കണം നാമെന്ന്, ഒരേ ശക്തി പരമ്പൊരുൾക്കണം നാമെന്ന് ഉറഞ്ഞാടിയുണർത്തുന്നു കുളിയൻ തെയ്യം. പെരും കടൽ വിഴുങ്ങുന്ന മനുഷ്യയന്ത്രം, പെരും കടൽ വിഴുങ്ങുന്ന മനുഷ്യയന്ത്രം തലച്ചോറിൽ പെരുക്കുന്ന മുതൽക്കാലത്തിൽ സകലതും കവരുന്ന പെരുംഭോഗത്തിൻ തിരുവേദ പകർച്ചതൻ തെരുവിടത്തിൽ കുരുത്തോല മുഖപ്പാള അണിഞ്ഞും കൊണ്ട് അവമതിയേറ്റവന്റെ തോറ്റവുമായി നെറികേടിൻ കണ്ണിലേക്ക് ചൂട്ടെരി കുത്തി, നെറികേടിൻ കണ്ണിലേക്ക് ചൂട്ടെരി കുത്തി. ഗതി തേടും അഗതിക്കായി ഗുണം വരുത്തി, ഗതി തേടും അഗതിക്കായി ഗുണം വരുത്തി. തിമർത്തത വരുന്നുണ്ട് കുളിയൻ തെയ്യം, തിളച്ചാർത്തു പെരുകുന്നു മനുഷ്യത്തെയ്യം, തിളച്ചാർത്തു പെരുകുന്നു മനുഷ്യത്തെയ്യം. നന്ദി. നമ്മുടെ ഉദ്ഘാടന കവി ഇലകമർശി സദസ്സുകളുടെ പ്രിയ സുഹൃത്തുക്കളായ കവിതകൾ, ഇതിൻ്റെ സംഘാടകരായ മറ്റും എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞാൻ മൂന്ന് ചെറിയ കവിതകളാണ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ഒരു കവിത പട്ടങ്ങൾ. പട്ടങ്ങൾക്ക് കുട്ടികൾ ദൈവങ്ങളാണ്. പട്ടങ്ങൾക്ക് കുട്ടികൾ ദൈവങ്ങളാണ്. അവരില്ലെങ്കിൽ ആര് പറത്തിവിടുമായിരുന്നു ഈ കടലാസ് ജന്മങ്ങളെ ഇത്രയും ഉയരത്തിൽ? പട്ടങ്ങൾക്ക് കുട്ടികൾ ദൈവങ്ങളാണ്. അവരില്ലെങ്കിൽ ആര് പറത്തിവിടുമായിരുന്നു ഈ കടലാസ് ജന്മങ്ങളെ ഇത്രയും ഉയരത്തിൽ? രണ്ടാമത്തെ ഒരു ചെറിയ കുമ്മായം എന്നൊരു കവിതയാണ്. നിനക്കറിയില്ല എത്ര വെന്തിട്ടാണ് ഈ നിറമെന്ന്. നിനക്കറിയില്ല എത്ര വെന്തിട്ടാണ് ഈ നിറമെന്ന്. മൂന്നാമത്തെ പൂന്തോട്ടം. മനുഷ്യൻ തൻ്റെ മുറ്റത്ത് പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയപ്പോഴാണ് ദൈവത്തിന് സമാധാനമായത്. ഒരു ചെറിയ കവിത കൂടിയുണ്ട്. പാലക്കാട് ബസ് അപകടത്തിൽപ്പെട്ട് നമ്മെ വിട്ടുപോയ കൊച്ചു കൂട്ടുകാരികളെ കുറിച്ചുള്ള ഏതാനും വരികളാണ്. അതൊരു കവിതയുടെ പ്രായമായിട്ടില്ല. നമ്മെ വിട്ടു പിരിഞ്ഞ കൂട്ടുകാരികളെ പോലെ തന്നെ. അത് ക്ഷമിക്കുക, പക്ഷെ അവർക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇത്തിരി നേരം കൂടി എന്നാണ് അവരുടെ ശവസംസ്കാര യാത്രയിലുള്ള അന്ത്യയാത്രയിൽ അനുഭവപ്പെട്ട ഒരു അടക്കാനാവാത്ത ഒരു സങ്കടത്തിൽ നിന്നുണ്ടായ വരികളാണ്. കവിതയുടെ അപാകതകൾ ക്ഷമിക്കുക. ഇത്തിരി നേരം കൂടി. ഏറെ നാൾ കാത്തു കൊതിച്ചിവൾ വാങ്ങിയ പുത്തനുടുപ്പു മറക്കല്ലേ. ഏറെ നാൾ കാത്തു കൊതിച്ചിവൾ വാങ്ങിയ പുത്തനുടുപ്പു മറക്കല്ലേ. തോഴികൾ തൊട്ടാ വാടികൾ കാത്തിടും ഓരോ വഴിയും മറക്കല്ലേ. സ്കൂൾ മുക്കിൽ ഒരിക്കൽ കൂടി ഇത്തിരി നേരം നിൽക്കേണം. ഒന്നു കടിച്ച നെല്ലിക്കയും തട്ടി കൊണ്ടുപോകുന്ന കൊതിച്ചുകളെ കണ്ടു ചിരിച്ചു ചുമച്ചിടാൻ മറ്റൊരു കാലം ഇനിയുണ്ടോ കൂട്ടുകാരെ? ഈ ഫെസ്റ്റിനും നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു സർ. അടുത്തതായി ഈ വേദിയിലേക്ക് കവിത അവതരിപ്പിക്കാനായി ശ്രീനിവാസൻ തൂണേരിയെ സ്നേഹാദരോടെ ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ കടത്തനാട് ഫെസ്റ്റിന് കവിത അവതരിപ്പിക്കാൻ എന്നെ വിളിച്ച സംഘാടകരോടുള്ള നന്ദിയും കടപ്പാടും ആദ്യമേ അറിയിക്കുകയാണ്. എനിക്ക് കവിത ചൊല്ലാൻ അറിയില്ല, എഴുതാനേ അറിയുകയുള്ളൂ. അപ്പോൾ ചൊല്ലലിൽ വരുന്ന അപാകത സദയം പൊറുക്കുക. കവിതയുടെ പേര് പ്രേതവീട്. താമസക്കാരാൽ മനം മടുത്ത് താഴും കതകും തകർത്ത ശേഷം മേൽക്കൂര കാറ്റിൽ പറത്തിവിട്ട് രാത്രിയിൽ യാത്രയ്ക്കിറങ്ങി വീട്. താമസക്കാരാൽ മനം മടുത്ത് താഴും കതകും തകർത്ത ശേഷം മേൽക്കൂര കാറ്റിൽ പറത്തിവിട്ട് രാത്രിയിൽ യാത്രയ്ക്കിറങ്ങി വീട്. നെറ്റിയിൽ ചിത്രപ്പണി സഹിതം ഒട്ടിച്ചു വച്ച നശിച്ച പേര് മുറ്റം കടക്കുന്നതിനു മുൻപ് കട്ടക്കലിപ്പാർന്നഴിച്ചെറിഞ്ഞു. പായലും പൂപ്പലും വന്നു പറ്റി ചായം നശിച്ചു പോവാതിരിക്കാൻ പുട്ടി പുരട്ടി കനത്ത ഭിത്തി കുത്തിക്കിളത്തി കിണറ്റിലിട്ടു. ഓരോ രതിഥികൾ ജാഥയായി കേറിയിരുന്നു മുഷിഞ്ഞ സെറ്റി. തൊട്ടിൽ കളഞ്ഞു തൊട്ടപ്പുറത്തെ തൊട്ടിലിറങ്ങി മുഖം കഴുകി.
ഓരോരതിഥികൾ ജാഥയായി കേറിയിരുന്നു മുഷിഞ്ഞ സെറ്റി. റോട്ടിൽ കളഞ്ഞു തൊട്ടപ്പുറത്തെ തോട്ടിലിറങ്ങി മുഖം കഴുകി. തിന്നും കുടിച്ചും ചവച്ചു തുപ്പി പിന്നെ തുടച്ചും വ്രണം പഴുക്കെ ചില്ലിനു മീതെ വിരിച്ച ഷീറ്റിൽ നിന്നും വമിക്കും മണം സഹിച്ചും വല്ലാതെ കാൽ കുഴഞ്ഞെത്ര കാലം നിന്നു നിശബ്ദം അനേകമബ്ദം. കാലും തലയും അഴിച്ച പാടെ തീന്മേശ തീയിൽ എരിഞ്ഞടങ്ങി. പൊട്ടിത്തെറികളെ പൂട്ടിയിട്ടോരത്യാഹിതത്തിൻ ഭയം വിഴുങ്ങി. കത്തിജ്വലിച്ചു കറുത്ത ബർണർ കുത്തിക്കെടുത്തി വലിച്ചെറിഞ്ഞു. ജാലകപ്പാളികൾ ഊരിമാറ്റി വാതിലോരൊന്നായി ഇളക്കി നീക്കി. കല്ലും സിമന്റും ദ്രവിച്ച കമ്പി എല്ലാം പതുക്കെ തിരിച്ചിറക്കി. കാറ്റും മഴയുമുണ്ടായിരുന്നു, കൂട്ടത്തിൽ മിന്നലടിച്ചിരുന്നു. പ്രേതങ്ങളപ്പോൾ എണീറ്റ് രാവിൻ വീടു കയ്യേറിക്കഴിഞ്ഞിരുന്നു. ഒരു കവിത കൂടി. കവിതയുടെ പേര് പൂച്ചയും പ്രണയവും തമ്മിൽ. പൂർവജന്മത്തിൽ നാടുകടത്തപ്പെട്ട പ്രണയങ്ങളാണ് പൂച്ചകൾ. പൂർവജന്മത്തിൽ നാടുകടത്തപ്പെട്ട പ്രണയങ്ങളാണ് പൂച്ചകൾ. നഖമൂർച്ചയാൽ പൊതിഞ്ഞ മൃദുവാർച്ചകൾ കണ്ടിട്ടില്ലേ? എങ്ങനെ പൊത്തിവച്ചാലും കട്ടെടുക്കാനുള്ള വാശി ശ്രദ്ധിച്ചിട്ടില്ലേ? പൂർവജന്മത്തിൽ നാടുകടത്തപ്പെട്ട പ്രണയങ്ങളാണ് പൂച്ചകൾ. രാത്രി നേരങ്ങളിൽ സ്വപ്നദൂരങ്ങളെ ചുടും കൺതിളക്കത്തിന്റെ അതിവ്യാപ്തി കണ്ട് പേടിച്ചിട്ടില്ലേ? ഉറക്കത്തിലും അത് ഉണർച്ചയെ ധ്യാനിക്കും. രാത്രി നേരങ്ങളിൽ സ്വപ്നദൂരങ്ങളെ ചുടും കൺതിളക്കത്തിന്റെ അതിവ്യാപ്തി കണ്ട് പേടിച്ചിട്ടില്ലേ? ഉറക്കത്തിലും അത് ഉണർച്ചയെ ധ്യാനിക്കും. എറിഞ്ഞു കളഞ്ഞാലും 4 കാലിൽ പിടഞ്ഞെണീക്കും. മടിയിലിരുത്തി ഓമനിക്കാം, പതുപതുപ്പിൽ ഉമ്മ വയ്ക്കാം. സ്വപ്നത്തിന്റെ എലി പിടിക്കാൻ തട്ടിൻ പുറത്തേക്ക് തുറന്നുവിടാം. മടിയിലിരുത്തി ഓമനിക്കാം, പതുപതുപ്പിൽ ഉമ്മ വെക്കാം. സ്വപ്നത്തിന്റെ എലി പിടിക്കാൻ തട്ടിൻ പുറത്തേക്ക് തുറന്നുവിടാം. ഒരക്ഷരം മിണ്ടാതെ കലമുടച്ച് തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ള നറുംപാലും ചിലപ്പോൾ കണ്ണടച്ച് കുടിച്ചേക്കാം. ഒരക്ഷരം മിണ്ടാതെ കലമുടച്ച് തിരിച്ചു വരുമ്പോൾ ബാക്കിയുള്ള നറുംപാലും ചിലപ്പോൾ കണ്ണടച്ച് കുടിച്ചേക്കാം. അതിനാൽ ഒറ്റയ്ക്കിരുന്ന് ഉള്ളുരുക്കാതെ ഉള്ള നേരത്തൊരു പൂച്ചയെ സ്നേഹിക്കൂ. അതിനാൽ ഒറ്റയ്ക്കിരുന്ന് ഉള്ളുലക്കാതെ ഉള്ള നേരത്തൊരു പൂച്ചയെ സ്നേഹിക്കൂ. കാര്യമില്ലാത്ത കാര്യത്തിനല്ലാതെ മറ്റൊന്നിനും അത് പുലിമുഖം പ്രാപിക്കില്ല. കാര്യമില്ലാത്ത കാര്യത്തിനല്ലാതെ മറ്റൊന്നിനും അത് പുലിമുഖം പ്രാപിക്കില്ല. നന്ദി, നമസ്കാരം. താങ്ക് യു സർ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവിധ ആശംസകളും ഈ മേളയ്ക്ക്. നെറ്റിപ്പട്ടം. ഒരു ആനയെ വാങ്ങി വീട്ടുമുറ്റത്ത് കളയ്ക്കണമെന്ന ഏറെ നാളത്തെ മോഹം നടക്കാതെ വന്നപ്പോഴാണ് ഒരു നെറ്റിപ്പട്ടം വാങ്ങി സ്വീകരണ മുറിയിലെ ചുവരിൽ തൂക്കിയിട്ടത്. ഒരാനയെ വാങ്ങി വീട്ടുമുറ്റത്ത് തളയ്ക്കണമെന്ന ഏറെ നാളത്തെ മോഹം നടക്കാതെ വന്നപ്പോഴാണ് ഒരു നെറ്റിപ്പട്ടം വാങ്ങി സ്വീകരണ മുറിയിലെ ചുവരിൽ തൂക്കിയിട്ടത്. അതിൻ്റെ സ്നിഗ്ധതയിൽ നോക്കിയിരുന്ന് നിർവൃതി കൊള്ളുമ്പോൾ ചിഹ്നം വിളി കേട്ടതായും വീടിൻ്റെ മസ്തകം കുലുങ്ങിയതായും പനമ്പട്ടകൾ ഒടിയുന്നതായും മതജലം കിനിയുന്നതായും കാട് കയറി ചൂരനെ മൂടിയതായും വെറുതെ തോന്നിയതാണോ? അതിൻ്റെ സ്നിഗ്ധതയിൽ നോക്കിയിരുന്ന് നിർവൃതി കൊള്ളുമ്പോൾ ചിഹ്നം വിളി കേട്ടതായും വീടിൻ്റെ മസ്തകം കുലുങ്ങിയതായും പനമ്പട്ടകൾ ഒടിയുന്നതായും മതജലം കിരിയുന്നതായും കാട് കയറി ചൂരനെ മൂടിയതായും വെറുതെ തോന്നിയതാണോ?
എന്നൊരു തോട്ടി വാങ്ങി വരാമെന്ന് കരുതി പുറത്തിറങ്ങി തിരിച്ചു വന്നപ്പോഴാണ് വീട് മുന്നിടത്ത് ചവിട്ടി മെതിച്ച കരിമ്പിൻ തോട്ടം. എന്നാൽ ഒരു തോട്ടി വാങ്ങി വരാമെന്ന് കരുതി പുറത്തിറങ്ങി തിരിച്ചു വന്നപ്പോഴാണ് വീട് മുന്നിടത്ത് ചവിട്ടി മെതിച്ച കരിമ്പിൻ തോട്ടം. ഒന്നും ഉണ്ടായിട്ടല്ല. താഴ്വര കാണാത്തവനോട് മല കയറാൻ പറയരുത്. ഒന്നും ഉണ്ടായിട്ടില്ല. അവൻ വിചാരിക്കും ഈ ആകാശം അവൻ്റെ അപ്പന് അമ്മ വഴി കിട്ടിയതാണെന്ന്. ഒന്നും ഉണ്ടായിട്ടല്ല. താഴ്വര കാണാത്തവനോട് മല കയറാൻ പറയരുത്. ഒന്നും ഉണ്ടായിട്ടല്ല. അവൻ വിചാരിക്കും ഈ ആകാശം അവൻ്റെ അപ്പന് അമ്മ വഴി കിട്ടിയതാണ്. ചൊൽക്കവിത കൂടി ചൊല്ലി മരുതി ഹോംലെസ്സായി വന്ന ഒരു ആദിവാസി പെൺകുട്ടിയെ പറ്റിയാണ് കവിത. കാട്ടുപൂവാണിവൾ കാതരമിഴികളിൽ കാറ്റു വന്നൂതി പൊലിപ്പിച്ച കാട്ടുതീ കത്തുന്നു. കാട്ടുപൂവാണിവൾ കാതരമിഴികളിൽ കാറ്റു വന്നൂതി പൊലിപ്പിച്ച കാട്ടുതീ കത്തുന്നു. കരിമരുതു കാതലി കാട്ടുപെരുന്തച്ചനുളിരുതു കാട്ടാൻ മറന്നൊരു ശില്പമോ. ചെമ്പിച്ചു മുറ്റിയ മുടിച്ചുരുൾ തുമ്പിലായി എപ്പോഴോ ചൂടിക്കരിഞ്ഞ ജമന്തികൾ വേനലിൽ പാടെ വരണ്ടു വിണ്ടു കീറിയ പാടങ്ങൾ ഓർമ്മിക്കുവാൻ മാത്രമാണ് മലർക്കെത്തുറന്നുള്ള ചുണ്ടുകൾ. ശ്യാമമേഘം പോലെയുള്ള മുഖത്തിനു ഭംഗിയേകുവാൻ ആകെയുള്ളതോ പാതി മങ്ങിയ മുക്കിന്റെ മുക്കുത്തി. എത്രയും കാളിമയാർന്ന കൈത്തണ്ടയിൽ അത്രയും കാളിമയാർന്നു ചിരിക്കും കരിവളം. എത്രയും കാളിമയാർന്ന കൈത്തണ്ടയിൽ അത്രയും കാളിമയാർന്നു ചിരിക്കും കരിവളം. ദേഹം തളർന്ന് വീണവനാണു ഞാൻ, ബോധത്തിരികടാൻ കാത്തു നിൽപ്പാണു ഞാൻ. ദേഹം തളർന്ന് വീണവനാണു ഞാൻ, ബോധത്തിരികടാൻ കാത്തു നിൽപ്പാണു ഞാൻ. പല്ലു തേപ്പിക്കണം, കഫക്കെട്ടെടുക്കണം, മൂത്രം മലം ഛർദി കൈകൊണ്ട് കോരണം. താഴെ വീഴുമ്പോൾ താങ്ങായി നിൽക്കണം. അട്ടപ്പാടിയിൽ നിന്ന് വന്നതാണ് പേര് മരുതി. വിരോധമുണ്ടോ? മിഴിലിപി കൊണ്ടുള്ള ഭാഷയിൽ എന്തുണ്ട് മരുതി വിശേഷങ്ങൾ എന്നു ഞാൻ ചോദിച്ച മാത്രയിൽ ഭൂമിയെ വന്ദിച്ചു പ്രാർത്ഥനാ നിരതയായി തെല്ലിട മൗനിയായി തലതാഴ്ത്തി നിന്നവൾ. ഗോത്രമൊഴിച്ചുണ്ട് തുതി ചേർന്നൊഴുകുന്നൊരാദിമ സംഗീതം ലാവാപ്രവാഹമായി. ചോദിച്ചതില്ല സാർ ഇന്നേ വരെ ആരുമേ എന്റെ പേര് പോലും ഊരിലോ കുടിയിലോ. സാറന്റെ കൺകണ്ട ദൈവം സാറന്റെ കാട്ടുമല്ലീശ്വരൻ. സാറന്റെ കൺകണ്ട ദൈവം സാറന്റെ കാട്ടുമല്ലീശ്വരൻ. രാവു കനക്കുന്നു, ആതുരാലയം നിദ്രയിലാഴുന്നു. മനസ്സിന്റെ നാവു മാത്രം തളരാത്ത ഞാനും മരുതിയും ആത്മനൊമ്പരങ്ങൾ പുലരുവോളം നിമന്ത്രണ മഴയായി പെയ്തു തീർത്തു. ആരാണ് പെറ്റതെന്നോർമ്മയില്ല, ആര് പൊട്ടിയെന്നോർമ്മയില്ല. പാഴ്നിലത്താരോ വലിച്ചെറിഞ്ഞ പാഴ്വിത്ത് താനെ മുളച്ചു പൊന്തി. അക്ഷരപ്പടി ഞാൻ കയറിയില്ല, അക്കച്ചുവാട് ചവിട്ടിയില്ല. വിഷക്കായ തിന്നിട്ട് പോലും സാറ് വിശപ്പു മാറ്റാൻ എത്ര പാടുപെട്ടു. പൊട്ടാത്ത പ്രായത്തിൽ കാട്ടുതേ നൂറ്റാൻ കാടായ കാടൊക്കെ ഞാൻ അലഞ്ഞു. വേട്ടനായൊന്നെന്റെ മേൽച്ചാടി വീണു, പൊട്ടാത്തതൊക്കെ കടിച്ചു കീറി. കൗമാര സ്വപ്നത്തിൻ തേൻപുടുക്ക തേൻവരിക്കൽ താഴെ വീണുടഞ്ഞു. പിന്നീടൻ ജീവിതം കൈവിട്ട് പോയി സർ, അല്ലെങ്കിൽ അടിയാളർക്കെന്താണു ജീവിതം. പിന്നീടൻ ജീവിതം കൈവിട്ട് പോയി സർ, അല്ലെങ്കിൽ അടിയാളർക്കെന്താണു ജീവിതം. വെളുപ്പാൻ മയക്കത്തിൽ മരുതി വിളിച്ചുവോ, വെളുപ്പാൻ മയക്കത്തിൽ മരുതി വിളിച്ചുവോ. കരിന്തിരി കത്തുന്ന ജീവനയുണർത്തിയോ. സാറിന്റെ കണ്ണുകൾ നിറയുന്നുവോ, ചുണ്ടുകൾ വിതുമ്പുന്നുവോ. ആദ്യാക്ഷരം ജപിക്കുന്ന പോൽ നാവ് ചലിക്കുന്നുവോ. പേശി ഞരമ്പുകൾ മുറുകുന്നുവോ. വിദ്യുത് പ്രവാഹമായാകെ ജ്വലിക്കുന്നുവോ. നിറയട്ട കണ്ണുകൾ, വിതുമ്പട്ട ചുണ്ടുകൾ, ചലിക്കട്ട നാപ്പിഴ, മുറുകട്ട ഞരമ്പുകൾ.
നിറയട്ട കണ്ണുകൾ, വിതുമ്പട്ട ചുണ്ടുകൾ, ചലിക്കട്ട നാപ്പിഴ, മുറുകട്ട ഞരമ്പുകൾ, ഭൂമിയാകെ കടമുഴക്കിയിടുന്ന പ്രളയമാരിയായി പെയ്തിറങ്ങിയിടുക, ഭൂമിയാകെ കടമുഴക്കിയിടുന്ന പ്രളയമാരിയായി പെയ്തിറങ്ങിയിടുക. മരുതി അട്ടപ്പാടിയിലെ കാട്ടുപൂവേ നീ എനിക്കാരാണ്, മരുതി അട്ടപ്പാടിയിലെ കാട്ടുപൂവേ നീ എനിക്കാരാണ്. ആർദ്രസംഗീതം സാറിന്റെ ഉള്ളിലുണ്ട്, കരുത്തിന്റെ താളം എനിക്കുള്ളിലുണ്ട്, നമുക്കിടയിൽ നീയൊരു സ്വരഭംഗി മാത്രം മതി. ആർദ്രസംഗീതം സാറിന്റെ ഉള്ളിലുണ്ട്, കരുത്തിന്റെ താളം എനിക്കുള്ളിലുണ്ട്, നമുക്കിടയിൽ ഇനിയൊരു പുതിയ സ്വരഭംഗി മാത്രം മതി. പിന്നെ നാം ഇറങ്ങിപ്പോകും, പിന്നെ നാം ഇറങ്ങിപ്പോകും ചുവടുകളോട് ഈ ആശുപത്രി പടവിന്റെ അരങ്ങുകൾ ഒന്നൊന്നായി പിന്നിലാക്കി. പിന്നെ നാം ഇറങ്ങിപ്പോകും ചുവടുകളോട് ഈ ആശുപത്രി പടവിന്റെ അരങ്ങുകൾ ഒന്നൊന്നായി പിന്നിലാക്കി, ഒന്നൊന്നായി പിന്നിലാക്കി. നമസ്കാരം. താങ്ക് യു ശ്രീനി സർ. അടുത്തതായി ഈ സെഷനിലേക്ക് കവിത അവതരിപ്പിക്കാനായി ശ്രീ വിനോദ് ശങ്കറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. കടത്തനാടൻ ട്രസ്റ്റിന് എല്ലാ ആശംസകൾ അറിയിച്ചുകൊണ്ട് കവിതയിലേക്ക് കിടക്കും. കവിതയുടെ പേര് കൊക്ക്. വേലിയിറക്കത്തിൻ്റെ പുഴയായിരുന്നു, ഒറ്റപ്പെട്ടുപോയ ദ്വീപുകൾ പോലെ അവിടവിടെ ചെറിയ വെള്ളക്കെട്ടുകൾ. വേലിയിറക്കത്തിൻ്റെ പുഴയായിരുന്നു, ഒറ്റപ്പെട്ടുപോയ ദ്വീപുകൾ പോലെ അവിടവിടെ ചെറിയ വെള്ളക്കെട്ടുകൾ. കരപറ്റി വളഞ്ഞു പുളഞ്ഞൊഴുകിപ്പോകും നീർച്ചാലിൽ കരിമ്പടം മാറ്റി മുഖം കഴുകാനിറങ്ങുന്ന സൂര്യൻ. ഒരു കൊക്ക് പറന്നിറങ്ങി പതിയെ ചിറകൊതുക്കുന്നു. ഓരോ കാൽവെപ്പിലും ഒരു കൊക്കിനേക്കാൾ കനം കുറഞ്ഞ് കുറഞ്ഞ് വളരെ പഴയൊരളവുകൾ മാതിരി നീറ്റിലാഴ്ത്തി വെച്ച നീണ്ടുമെലിഞ്ഞ കാലുകൾ. വളരെ പഴയൊരളവുകൾ മാതിരി നീറ്റിലാഴ്ത്തി വെച്ച നീണ്ടുമെലിഞ്ഞ കാലുകൾ. അതിൽ വന്ന് മുട്ടുന്നു നീരൊഴുക്കിൻ്റെ തോത്, കുളിരിൻ്റെ കൂർപ്പ്, ഇരയുടെ കിടപ്പ്. സ്വന്തം നിഴലിനെ ഇരകോർത്തിടുന്ന കൊക്കിൻ്റെ വിദ്യ, പാവം മീനുകളത് തണൽത്തടമെന്നു വട്ടത്തിൽ വട്ടത്തിൽ നീന്തുന്നു. മുനകോർത്തു വരുന്ന ധ്യാനം, വലിഞ്ഞു മുറുകുന്ന ഒറ്റക്കാലം. നീർച്ചീളുകൾ ചിതറിച്ചൊരമ്പു പാളുന്നു ശ്ലക്. കൊക്കിൻ വായിൽ വാൽത്താളം പിടിച്ച് മീൻ വിലങ്ങനെ. കൊക്ക് തലയൊന്ന് കുടയുമ്പോൾ വായുവിൽ വട്ടം കറങ്ങി വന്ന് മീൻ നെടുങ്ങനെ. തല മുന്നോട്ടാഞ്ഞ് പൂക്കോടെ ഒന്നുകൂടി കുടഞ്ഞു മീൻ എവിടെ. കൊക്ക് തിരിച്ചു പറക്കുന്നു. കാലിൽ പറ്റിയ ഇത്തിരി ചെളി ഒഴികെ പുഴയ്ക്കും കൊക്കിനുമിടയിൽ ഭയപ്പെടേണ്ടതായി ഒന്നുമുണ്ടായിട്ടില്ല. ഒരു കവിത. ഘനം. തോട്ടുവരമ്പിലിരുന്ന് പ്രാർത്ഥിക്കുന്നു ഒരു തവള, അനക്കമറ്റ് അത്രമേൽ ഏകാഗ്രമായി. അതിൻ്റെ ഇടതുകണ്ണിൽ വിളഞ്ഞു നിൽക്കുന്ന നെൽപ്പാടം. കണ്ടപാടെ കല്ലെടുത്തെറിയുന്നു ഒരു കുട്ടി. 1, 2, 3. ഓരോ ഏറിന് ശേഷവും ഇനി ഉണ്ടാവില്ലെന്ന് തവള കരുതുന്നു. ഓരോ ഏറ് കഴിയുന്തോറും കൂടുതൽ കരുത്തനാവുന്നു കുട്ടി. ഓരോ ഏറിന് ശേഷവും ഇനി ഉണ്ടാവില്ലെന്ന് തവള കരുതുന്നു. ഓരോ ഏറ് കഴിയുന്തോറും കൂടുതൽ കരുത്തനാവുന്നു കുട്ടി. തവളയുടെ ഇടതുകണ്ണ് തകരുന്നു. കണ്ണിനകത്തെ കല്ല് കനം വെച്ച് വലിയ നഗരമായി തീരുന്നു. 41-ാം നിലയിലെ ഒരു ഫ്ലാറ്റിൽ മീനുകൾക്ക് തീറ്റ കൊടുക്കുകയാണ് ഞാൻ. കളിക്കാൻ ഒരു തവളയെ വേണമെന്ന് 4 വയസ്സുകാരൻ മകൻ
ശാഠ്യം പിടിക്കുന്നു. ഒരു കഷ്ണം വെളുത്ത പേപ്പർ എടുത്ത് തവളയെ ഉണ്ടാക്കി കൊടുക്കുന്നു. അവൻ്റെ ചൂണ്ടുവിരലിനറ്റത്ത് തവള ചാടുന്നു. അവൻ്റെ ചൂണ്ടുവിരലിനറ്റത്ത് തവള ചാടുന്നു. നന്ദി, നമസ്കാരം. താങ്ക് യു സർ. ഉരുൾപൊട്ടിയ മണ്ണിനടിയിൽപ്പെട്ട് ശ്വാസമില്ലാതെ പിടഞ്ഞു തീർന്ന ജീവിതങ്ങളും നേരിട്ട കാഴ്ചയുടെ ദൈന്യമുഖങ്ങൾ, വിശന്ന വയറുമായി മുന്നിൽ കൈനീട്ടിയെത്തിയ കുരുന്നു പൈതലുകൾ പകർന്നു തരുന്ന കാഴ്ചയുടെ ദൈന്യമുഖങ്ങൾ, കുന്നുകളും മലകളും പച്ചപ്പും പ്രകൃതിതൻ കാഴ്ചകൾ, മഴവില്ലിൽ വിരിയുന്ന നിറങ്ങളിൽ തെളിയുന്ന വർണ്ണക്കാഴ്ചകൾ, അവനവനെ കാണാതെ പുത്തൻ കാഴ്ചകൾ തേടിയോടുന്നവർ, അന്ധകാരത്തിൽ മൂടിയ പിൻകാഴ്ചകൾ കാണാതെ തെളിയുന്ന മുൻകാഴ്ചകൾക്ക് പിറകെ സഞ്ചരിക്കുന്നവർ, സമ്പന്നതയുടെ കൊട്ടാരങ്ങളിൽ വസിക്കുന്നവർ കാണാതെ പോകുന്ന ദാരിദ്ര്യ കാഴ്ചകൾ, ആരുടെയോ ചട്ടുകമായി പരസ്പരം പോരാടി വെട്ടിവീഴ്ത്തുന്നവർ, അറിയാതെ പോകുന്ന കുടുംബ ബന്ധങ്ങളുടെ കാഴ്ചകൾ, യുദ്ധങ്ങൾക്കും ലഹളകൾക്കും പിറകെ പോകുന്നവർ, പട്ടിണിക്കാഴ്ചകൾ കാണാതെ പോകുമ്പോൾ പ്രകൃതിയെ വെട്ടിമുറിക്കുന്നവർ വിസ്മരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ നേർക്കാഴ്ചകൾ, പിന്നിട്ട കാഴ്ചകളെ മറന്ന് പുതിയ കാഴ്ചകൾ തേടി അലയുന്നവർ കാണാതെ പോകുന്ന കാഴ്ചയുടെ സത്യങ്ങൾ. നന്ദി.